വീഡിയോ എടുക്കും. അതിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ നോക്കുന്നത്. അതെങ്ങനെ യൂസ് ചെയ്യാം, അതിൻ്റെ ചില ടെക്നിക്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാഗ് ചെയ്യുന്നത് നമുക്ക് വീഡിയോയിലോട്ട് അൺബോക്സ് ആയി ചെയ്യാം. ഞാനിത് ഓൾറെഡി ഒരു നല്ലൊരു പാക്കിംഗ് ആണ് ഇത് വന്നിട്ടുണ്ട്, ഒരു മാർബിൾ കളർ രൂപത്തിൽ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. ഒരു ട്രൈപോഡ് ഉണ്ട്, ഒരു മിനി സ്റ്റാൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പിച്ച് നിൽക്കാനും ഉറപ്പിച്ച് എവിടെയെങ്കിലൊക്കെ പൊസിഷനിൽ വെക്കാനും ഒക്കെ ഈ മിനി ട്രൈപോഡ് അല്ലെങ്കിൽ മിനി സ്റ്റാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയുള്ള ഒരു സ്റ്റാൻഡാണ്. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത് നോക്കാവുന്നത് ചാർജർ. അപ്പോൾ ഇതിൻ്റെ അഡാപ്റ്റർ ഇവർ തന്നിട്ടില്ല. ഒരു ടൈപ്പ് സി മോഡൽ USB വയറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണിൻ്റെയൊക്കെ അഡാപ്റ്റർ യൂസ് ചെയ്യുന്നതാണ്. ടൈപ്പ് സി മോഡാണ് ഇതിൻ്റെ ചാർജിങ് വരുന്നത്. ഇനിയാണ് നമ്മുടെ സാധനത്തിലോട്ട് പോകാം. ഇതാണ് Gimbal Zhiyun ZY. Gimbal കുറച്ച് കോസ്റ്റ്ലിയാണ്. ഏകദേശം 10,000 11,000 റേറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലായാലും ആമസോണിലായാലൊക്കെ ഇതിന് വളരെയധികം ഓഫേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ ലേറ്റസ്റ്റ് പല പ്രൊഡക്ട്സും കാര്യങ്ങളും കമ്പനി ഇറക്കുന്നുണ്ട്, വേറെ വേറെ കമ്പനികൾ. അപ്പോൾ ഈ ഗിംബലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്മൂത്തിങ് ആണ്, നല്ല സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാനും ഒക്കെ നമുക്ക് വളരെ സിമ്പിളാണ്. പിടുത്തം ഹോൾഡിങ് ഒരു വളരെ കംഫർട്ടബിളാണ്. പിന്നെ ചെറിയൊരു ഹെവിയാണ്, ചെറിയൊരു വെയിറ്റ് കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ധാരാളം സ്വിച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ മനസ്സിലാക്കുന്ന രീതിയിലാണ് വേണ്ടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചാർജിങ് ഏകദേശം 12 മണിക്കൂറൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു 8-9 കിട്ടിയാൽ ഭാഗ്യം. പിന്നെ ഇതിൽ നമുക്ക് ക്യാമറ, ഫോണ് വെർട്ടിക്കലായിട്ട് യൂസ് ചെയ്യാൻ വീഡിയോ എടുക്കാം, അതേപോലെ ഹൊറിസോണ്ടലായിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ട്രൈപോഡ്, ഒരു സ്റ്റാൻഡ് നമുക്ക് താഴെയായിട്ട് ചെറിയൊരു സ്ക്രൂ ട്രൈപോഡ് എടുക്കുന്ന രീതിയാണത്. ഫോണും നമുക്കിതിൽ ഫിറ്റ് ചെയ്യുന്ന രീതിയാണ്. ഈ ഒരു രൂപത്തിൽ ഫിറ്റ് ചെയ്യാം, ഇങ്ങനെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫോണിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് iOS ഫോണും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഞാനൊന്ന് ജസ്റ്റ് ഇതിൽ ഓണാക്കി നോക്കട്ടെ. ഓൺ ചെയ്തുമ്പോൾ തന്നെ ഏകദേശം ക്യാമറ നമുക്ക് എടുക്കാവുന്ന പൊസിഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗിംബൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ZY Play എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും iOSലും അവൈലബിൾ ആണ്. ഞാനത് ആൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബ്ലൂടൂത്തായി നമ്മൾ കണക്ട് ചെയ്താൽ നമുക്ക് ഗിംബലിൽ ഇതിൻ്റെ കൺട്രോൾ ബട്ടൺസ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് പല വക്കുള്ള പ്രൊഡക്റ്റാണ്. ഇതിൽ നമ്മൾ SMOOTH4 ആണ്. നമുക്ക് ഇതിൻ്റെ കൺട്രോൾ ബട്ടൺസ് ഒന്ന് നോക്കാം. ഫസ്റ്റ് മെനു ക്ലിക്ക് ചെയ്യാം. മെനു പ്രസ് ചെയ്യുമ്പോൾ ക്യാമറ ഡിഫറെൻറ്റ് ആംഗിൾസ് നമുക്ക് പനോരമ, 180 ഡിഗ്രി പനോരമ, 3x3 പനോരമ, മൾട്ടി എക്സ്പോ, ലോങ് എക്സ്പോ, സ്ലോമോ, ടൈം ലാപ്സ്, MO ടൈം ലാപ്സ്, വെർട്ടിഗോ. നമുക്ക് ഏത് ആംഗിളിൽ ഏത് പൊസിഷനിൽ ഒക്കെ നമുക്കിതിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഫ്ലാഷ് ഓഫ്, ഓഡിയോ ഓൺ, സ്റ്റഡി ലൈറ്റ്, ഇതൊക്കെ നമുക്ക് ആവശ്യാനുസരണം സെറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടൈമർ, നമുക്ക് എത്ര സെക്കൻഡ് വീഡിയോയിലും ക്യാപ്ചർ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടൈം സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് HDR, അത് ഓണിൽ കിടക്കുന്ന ഒന്നുകൂടി ബെറ്റർ. നെക്സ്റ്റ് WB, നമുക്ക് ഏത് ക്ലൈമറ്റിലാണ്
അത് സെറ്റ് ചെയ്യേണ്ടത്. സണ്ണി, ക്ലൗഡി, ഫ്ലൂറസൻ മോഡ്, ഇൻകൻഷൻ മോഡ്, ഇങ്ങനെ ഡിഫറെൻറ്റ് മോഡ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വീഡിയോ എങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇത് കൊടുക്കാം. നെക്സ്റ്റ് റെസൊല്യൂഷൻ 70-100 ഇതൊക്കെ ഡിഫറെൻറ്റ് റെസൊല്യൂഷനാണ്. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഏതാ കംഫർട്ടായി തോന്നുന്നു അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ഇതിൻ്റെ കൺട്രോൾ ബട്ടൺ മാനുവലാണ്. മാനുവൽ ഒന്നുകിൽ നമുക്ക് ഓണാക്കാം അല്ലെങ്കിൽ ഓഫാക്കാം. നെക്സ്റ്റ് സീൻ നമുക്ക് ഗിംബൽ, അതേപോലെ വാക്കിംഗ്. നമുക്ക് വാക്കിങ്ങിലാകുമ്പോൾ ഈ ഓപ്ഷൻ എടുക്കാം. മോഷനാകുമ്പോൾ റൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ആവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി കംഫർട്ടബിളായിട്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതാണ്. നെക്സ്റ്റ് ഇതിൽ ഡിഫറെൻറ്റ് ഫിൽറ്ററാണ്. ഇതിൽ വെറൈറ്റി ഫിൽറ്റേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് രീതിയിലാണ് ഏതുമാണ് വേണ്ടതെന്ന് ആവശ്യാനുസരണം സെലക്ട് ചെയ്യാം. അടുത്തത് സെറ്റിങ്സിൽ ക്യാമറ, ജനറൽ എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ബ്യൂട്ടി ക്യാം, സൂം ഇൻ, പാനോറമ, OIS ആൻഡ് UIS ആൻഡ് ഗ്രിഡ്. താങ്ക് യു. ഇതിൻ്റെ ബ്ലാക്ക് മോഡലും വൈറ്റ് മോഡലും അവൈലബിൾ ആണ്. ഇതിന് ലോക്ക് മോഡിൽ ഏത് വശത്ത് ഗിംബിൾ തിരിച്ചാലും ഫോൺ സ്റ്റേബിളായിട്ട് നിൽക്കും. പാൻ മോഡ് പ്രസ് ചെയ്താൽ ഏത് ഭാഗത്ത് ഗിംബിൾ കറക്കിയാലും ഫോൺ ഒറിസോണ്ടലായി നിൽക്കും. ഗിംബലിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഒരു ട്രിഗർ കാണുന്നതാണ്. ട്രിഗർ പ്രസ് ചെയ്താൽ നമുക്ക് ഏത് ഭാഗത്ത് തിരിച്ചാലും പാൻ ചെയ്യാനും ടൈൽറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ലെഫ്റ്റ് ഭാഗത്തായി ഒരു ട്രാക്കിംഗ് മോഡ് ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ടച്ച് ചെയ്താൽ ഒരു യെല്ലോ ലൈറ്റ് കത്തും. ശേഷം നമ്മുടെ ഫോണിലുള്ള ഒരു സർഫസിനെ ഫോക്കസ് ചെയ്യാം. ഫോക്കസ് ചെയ്തതിന് ശേഷം സർഫസ് എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത് അതനുസരിച്ച് ഗിംബലും മൂവ് ചെയ്യുന്നതാണ്. എല്ലാ ഭാഗവും കവർ ചെയ്തുവെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി ഇൻഷാല്ലാ ഉടനെ തന്നെ വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.